everyone, welcome to Veranda YouTube channel. So again, we CGL കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്. റീസണിംഗ് 23/7/2023 ഷിഫ്റ്റ് 1 ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നമ്മൾ ഇന്ന് എടുത്തേക്കുന്നത്. കൂടുതലും നമ്പർ സീരീസിലെ മിസ്സിംഗ് നമ്പറിലേക്ക് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നമ്മൾ നോർമലി തെറ്റിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ചെയ്തു പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പുതിയതായിട്ടുള്ള ഏതെങ്കിലും പാറ്റേൺ ഒക്കെ മിസ്സിംഗ് നമ്പറിലോ നമ്പർ സീരീസിലോ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് സെപ്പറേറ്റ് മാറ്റി വെക്കുക. എക്സാമിന് പോകുന്നതിന് തൊട്ട് മുന്നേ അത് റിവിഷൻ ചെയ്യാൻ നിങ്ങൾക്ക് അത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. സോ നമുക്ക് ഓരോ ക്വസ്റ്റ്യനും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിന് മുന്നേ ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 30 seconds ടൈം നമ്മൾ അലൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തിനിടയ്ക്ക് നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി സപ്പോസ് പറ്റിയില്ലെങ്കിലും ആ നമ്പേഴ്സ് നമ്മളുടെ റിലേഷൻഷിപ്പ് എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കുക. അറ്റ്ലീസ്റ്റ് അതിന് ട്രൈ എങ്കിലും ചെയ്യുക. ബിക്കോസ് നമ്മൾ ചിന്തിക്കും തോറും എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ ബ്രെയിൻ കൂടുതൽ ഡെവലപ്പ് ആവത്തുള്ളൂ. നമുക്ക് ആ പാറ്റേൺസ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവത്തുള്ളൂ. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതി വെക്കുന്ന പാറ്റേൺസ് ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യുക. അത് നിങ്ങൾക്ക് ഫൈനൽ എക്സാമിന് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. കാരണം റീസണിങ്ങിൽ നമുക്ക് എപ്പോഴും ഒരു 45+ ഒക്കെ കിട്ടണം. അതാണ് ഒരു സേഫ് സ്കോർ എന്ന് പറയുന്നത്. അപ്പോൾ അത് വരണമെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് എന്ത് ചെയ്തേ പറ്റത്തുള്ളൂ, മിസ്സിംഗ് നമ്പേഴ്സ് നമ്പർ സീരീസ് ഒക്കെ നല്ലോണം ചെയ്ത് പഠിച്ചേ പറ്റത്തുള്ളൂ. ഈ ഒരു ഏരിയയിലാണ് മിക്കവാറും എല്ലാവർക്കും മാർക്ക് പോകുന്നതും. സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്: select the option that is related to the third term in the same way as the second term is related to the first term and the sixth term is related to the fifth term. Numbers ഇതൊക്കെയാണ് 6, 1, 3, 6, 8. അതിൻ്റെ കൂടെയുള്ള പെയർ നമ്മൾ കണ്ടുപിടിക്കണം. പിന്നെ 12, 568. ഓപ്ഷൻസ് 248, 284, 244 and 288. ഞാൻ ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, 30 seconds കംപ്ലീറ്റ് ആയി. ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് ആദ്യത്തെ പെയർ തന്നിരിക്കുന്നത് 6ഉം 136ഉം അല്ലേ? ഓക്കെ, ഇവിടുത്തെ റിലേഷൻഷിപ്പ് എന്താണെന്ന് അറിയാമോ? ഈ ക്വസ്റ്റ്യൻ ഫോളോ ചെയ്തിരിക്കുന്ന റിലേഷൻഷിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്പർ × 2 സ്ക്വയർ -8 ആണ് സെക്കൻഡ് നമ്പർ. ഓക്കെ, ഫസ്റ്റ് നമ്പർ × 2 the whole square -8 ആണ് സെക്കൻഡ് നമ്പർ അല്ലേ? നോക്കിയേ, ഇപ്പോൾ ആദ്യത്തെ കേസ് 6ഉം 136. 6 × 2 12, 12 സ്ക്വയർ 144. 144 -8 ആണ് എത്ര? 136. ഇനി അടുത്ത ഓപ്ഷൻ നോക്കാം. 12 568. ഈ 12 568 എന്ത് ചെയ്യും? ഇതേ 24 സ്ക്വയർ ആണ്. അപ്പോൾ ഇതേ പാറ്റേൺ ഫോളോ ചെയ്യും. പിന്നെ നമുക്ക് നോക്കേണ്ടത് 8, 8ൻ്റെ കൂടെ പെയറായിട്ട് വരുന്ന നമ്പറാണ്. ഓക്കെ, സോ നിങ്ങളൊന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയേ. ഫസ്റ്റ് നമ്പർ × 2 the whole square -8 ആണ് സെക്കൻഡ് നമ്പർ. അപ്പോൾ ഫസ്റ്റ് നമ്പർ എന്ന് പറയുമ്പോൾ 8 ആണ്. 8 × 2 16. 16 സ്ക്വയർ അല്ലേ? 16 സ്ക്വയർ എന്ന് പറയുമ്പോൾ 256 -8 ആണ് നമ്മുടെ സെക്കൻഡ് നമ്പർ എന്ന് പറയുന്നത്. 256 ന്ന് 8 കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും? 248 അല്ലേ? 248. ഓക്കെ, അപ്പോൾ ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മനസ്സിലായത് ഞാൻ വിചാരിക്കുകയാണ്. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്. 3 സെറ്റ് ഓഫ് നമ്പേഴ്സ് തന്നിട്ടുണ്ട്. 3, 5, 6, 5, 12, 15, 9, 4. അതിൻ്റെ കൂടെയുള്ള പെയർ തന്നിട്ടില്ല. ആ പെയർ വേണം നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. ഓപ്ഷൻസ് 13, 9, 11 and 7.
ഓക്കെ 30 സെക്കൻഡ്സ് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ ക്വസ്റ്റൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. ആദ്യം 3, 5, 6 അല്ലേ, 3, 5, 6 3, 5, 6. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിയേ, ഫസ്റ്റ് നമ്പർ അല്ല, ഓക്കെ 3, 5, 6 6 മൈനസ് 3 പ്ലസ് 2 ആണ് 5. ഓക്കെ, അടുത്ത് 5, 12, 15 15 മൈനസ് 5 പ്ലസ് 2 ആണ് 12. അപ്പോൾ റിലേഷൻഷിപ്പ് നമുക്ക് കിട്ടിയില്ലേ, തേർഡ് നമ്പർ മൈനസ് ഫസ്റ്റ് നമ്പർ പ്ലസ് 2 ആണ് സെക്കൻഡ് നമ്പർ അല്ലേ. തേർഡ് നമ്പർ മൈനസ് ഫസ്റ്റ് നമ്പർ പ്ലസ് 2 ആണ് നമ്മുടെ സെക്കൻഡ് നമ്പർ എന്ന് പറയുന്നത്. നമുക്ക് തന്നിട്ടുള്ള നമ്പർ 9, 4 ഈ നമ്പർ കണ്ടുപിടിക്കണം. ഞാനത് എക്സ് എന്ന് എടുക്കുവാണ്. അപ്പോൾ ലാസ്റ്റ് നമ്പർ തേർഡ് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ആണ്. എക്സ് മൈനസ് ഫസ്റ്റ് നമ്പർ -9 പ്ലസ് 2 ആണ് നമ്മുടെ സെക്കൻഡ് നമ്പർ ആയിട്ടുള്ള 4. ഇനി അവിടെ നിന്ന് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ മതി. എക്സ് -9 എന്ന് പറയുന്നത് 2 വരും. എക്സിൻ്റെ വാല്യൂ 11 എന്ന് വരും. 11. സോ തേർഡ് ഓപ്ഷൻ നമ്മുടെ കറക്റ്റ് ആൻസർ ആയിട്ട് കിട്ടും. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് മൂവ് ചെയ്യാം. ഓക്കെ, നമ്മുടെ സെറ്റ് ഓഫ് നമ്പേഴ്സ് ഇതാണ്. 26, 62, 140, 12, 39, 75. ഓക്കെ, 4 പെയർസ് ഓഫ് നമ്പേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്. 20, 38, 108, 20, 48, 108, 50, 48, 108 and 20, 48, 98. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് സെറ്റ് ഓഫ് നമ്പേഴ്സ് ഒബ്സർവ് ചെയ്തിട്ട് ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് കണ്ടുപിടിക്കുക. അതായത് ആദ്യത്തെ സെറ്റിലെ 3 നമ്പേഴ്സും രണ്ടാമത്തെ സെറ്റിലെ 3 നമ്പേഴ്സും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, അത് കണ്ടുപിടിക്കുക. അതിനുശേഷം അതേ റിലേഷൻഷിപ്പ് ഫോളോ ചെയ്യുന്ന പെയർ ഈ കൂട്ടത്തിൽ നിന്ന് ഏതാണെന്ന് കൂടെ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. 30 സെക്കൻഡ്സ് ആണ് ഈ പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നിട്ടുള്ള സമയം. ഓക്കെ, 30 സെക്കൻഡ്സ് കംപ്ലീറ്റ് ആയി. നമുക്ക് ഈ ക്വസ്റ്റൻ എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ എടുക്കാം അല്ലേ. 26, 62, 140. 26, 62, 140. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് നമ്പർ ഇൻറ്റു 3 പ്ലസ് സെക്കൻഡ് നമ്പർ ആണ് തേർഡ് നമ്പർ ആയിട്ട് വരുന്നത്. ഫസ്റ്റ് നമ്പർ ഇൻറ്റു 3 പ്ലസ് സെക്കൻഡ് നമ്പർ ആണ് നമ്മുടെ തേർഡ് നമ്പർ ആയിട്ട് വരുന്നത്. ഇനി ഇത് ഈ ഒരു പെർട്ടിക്കുലർ റിലേഷൻ ഇവർ ഈ തന്നിട്ടുള്ള നമ്പേഴ്സ് ഫോളോ ചെയ്യുന്നുണ്ടോ നമുക്ക് നോക്കാം. ഇപ്പം 26 ഇൻറ്റു 3 ആദ്യത്തെ സെറ്റ് 26 ഇൻറ്റു 3 പ്ലസ് 62 വരും. 26 ഇൻറ്റു 3 എന്ന് പറയുമ്പം 78ഉം 62ഉം 140 ഫോളോ ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത സെറ്റ് നോക്കാം. 12, 39, 75. അപ്പോൾ 12 ഇൻറ്റു 3 12 36, അതിൻ്റെ കൂടെ നമുക്ക് 39ഉം കൂടെ ആഡ് ചെയ്യാം. ഓക്കെ, 60, 70, 75. അപ്പോൾ പാറ്റേൺ നമുക്ക് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതിൽ തന്നിട്ടുള്ള നമ്പർ ഓഫ് സെറ്റ് ഓഫ് നമ്പേഴ്സിൽ ഏത് സെറ്റാണ് ഇത് ഫോളോ ചെയ്യണമെന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ ആദ്യം നോക്കാം. 20, 38. 20 ഇൻറ്റു 3 60, 60ഉം 38ഉം 98 വരത്തുള്ളൂ. അപ്പോൾ ഓപ്ഷൻ അല്ല. ഇനി 20, 48, 108. 20, 3 60, 60ഉം 40ഉം 100ഉം 108. സെക്കൻഡ് ഓപ്ഷൻ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഓപ്ഷൻ നമുക്ക് കറക്റ്റ് ആൻസർ ആണെന്ന് കിട്ടി. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അതിന് മുന്നേ
വരാന്ത റേസിൻ്റെ 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡ് നമുക്കൊന്ന് പരിചയപ്പെടാം. സോ നിങ്ങൾ വരാന്ത റേസിൽ അഡ്മിഷൻ എടുക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഈ 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ആദ്യം തന്നെ ബേസിക് ക്ലാസ്സുകൾ കാണാം. ഈ ക്ലാസ്സിൽ നിങ്ങൾ മാത്സിൻ്റെ കോൺസെപ്റ്റ്സ് ഒക്കെ ഒന്ന് നല്ലോണം പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ സ്കൂളിൽ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ ബേസിക് സർക്കിളിലേക്ക് പോകും. ഈ ക്ലാസ്സും സർക്കിൾസ് എന്ന് പറയുന്നത് ബേസിക്കലി സൈമിൾട്ടേനിയസ് ആയിട്ട് നടക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ ഈ സർക്കിളിൽ നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ്, അതായത് നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്നതിൻ്റെ ആപ്ലിക്കേഷൻ പാർട്ടെല്ലാം നമ്മൾ നോക്കാൻ പോകുന്നത് സർക്കിൾ സെഷൻസിൽ വെച്ചിട്ടായിരിക്കും. ഞങ്ങളെപ്പോലുള്ള മെൻറ്റേഴ്സിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിരുന്ന് ഓരോ ഗ്രൂപ്പിലും നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് ഡിസ്കസ് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് എക്സ്ട്രീം സർക്കിൾ ഉണ്ടായിരിക്കും. എക്സ്ട്രീം സർക്കിളിന് മുന്നേ ടയർ 1 SSC-CGL ടയർ 1ൻ്റെ പാറ്റേണിൽ നിങ്ങൾക്കൊരു എക്സാം കാണും. ആ എക്സാം ക്വാളിഫൈ ചെയ്യുന്നവരായിരിക്കും എക്സ്ട്രീം സർക്കിളിലേക്ക് പോവുക. അപ്പം ഈ എക്സ്ട്രീം സർക്കിളിൽ വെച്ചിട്ട് നിങ്ങൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കും. കുറച്ചുകൂടി നിങ്ങൾ സ്പീഡൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നത് ഈ എക്സ്ട്രീം സർക്കിൾസിൽ വെച്ചിട്ടായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് സൂപ്പർ ബാച്ചുകൾ അല്ലെങ്കിൽ ഫോക്കസ് ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യും. ഒരു പെർട്ടിക്കുലർ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആ എക്സാമിന് വേണ്ടി ഫോക്കസ് ചെയ്ത് നടത്തുന്ന ബാച്ചുകളാണ് സൂപ്പർ ബാച്ചുകൾ. ആൻഡ് ഫൈനലി റിപ്പ് സെഷൻസ് ഉണ്ടായിരിക്കും. റിപ്പ് സെഷൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇൻറ്റൻസ് ആയിട്ട് നമ്മുടെ ലൈബ്രറി ഫെസിലിറ്റീസ് ഒക്കെ യൂസ് ചെയ്തിട്ട് മോക്ക് എടുത്ത് പഠിക്കുക, നിങ്ങളുടെ സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫൈനൽ ലാപ്പ് എന്നൊക്കെ പറയില്ലേ, അതാണ് നമ്മുടെ റിപ്പ് സെഷൻസ്. ആൻഡ് നിങ്ങൾ ഇത്രയൊക്കെ കഴിയുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ കംപ്ലീറ്റ്ലി റെഡി ആയിട്ടുണ്ടായിരിക്കും. അതിനുശേഷം നിങ്ങൾ എക്സാം ഒക്കെ ക്ലിയർ ചെയ്തു. നിങ്ങൾക്ക് ഇനി ബാക്കിയുള്ളതൊരു ഇൻ്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ ഉള്ള എക്സാമുകൾക്ക് നമ്മൾ മോക്ക് ഇൻ്റർവ്യൂ സെഷൻസും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യാൻ ഞങ്ങൾക്ക് ഓൺലൈൻ ആസ് വെൽ ആസ് ഓഫ്ലൈൻ ബാച്ചുകളുണ്ട്. നിങ്ങൾക്ക് ഓഫ്ലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 7845730248 എന്ന നമ്പറിലേക്കും ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 7845799223 എന്ന നമ്പറിലേക്കും കോൾ ചെയ്യാം. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, നമ്പർ പാറ്റേൺ കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. 6, 16, 8. ഫസ്റ്റ് സെറ്റ് ഓഫ് നമ്പർ 6, 16, 8. സെക്കൻഡ് സെറ്റ് ഓഫ് നമ്പർ 5, 15, 9. ഈ പെർട്ടിക്കുലർ പാറ്റേൺ ഫോളോ ചെയ്യുന്ന സെറ്റ് ഓഫ് നമ്പർ ഇവിടെ നിന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ഫസ്റ്റ് ഓപ്ഷൻ 4, 12, 11. സെക്കൻഡ് ഓപ്ഷൻ 3, 11, 11. തേർഡ് ഓപ്ഷൻ 3, 19, 11. ആൻഡ് ഫോർത്ത് ഓപ്ഷൻ 4, 12, 4, 32 and 8. 30 seconds ഉണ്ട് ഈ പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക്. സോ ഞാൻ ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, 30 seconds കംപ്ലീറ്റ് ആയി. ഈ പെർട്ടിക്കുലർ ക്വസ്റ്റ്യനിൽ ഫസ്റ്റ് സെറ്റ് ഓഫ് നമ്പർ എന്താണ്? 6, 16, 8. 6, 16, 8. അപ്പോൾ ഈ 6, 16, 8 വരുമ്പോൾ ഈ മൂന്ന് നമ്പേഴ്സ് തമ്മിലുള്ള ഒരു പെർട്ടിക്കുലർ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അവൈലബിൾ റിലേഷൻഷിപ്പ് എന്താണെന്ന് നമ്മൾ നോക്കുക. ഈ സെറ്റ് ഓഫ് നമ്പേഴ്സിനെ ഒബ്സർവ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. സെക്കൻഡ് നമ്പർ into 3 by first number ആണ് തേർഡ് നമ്പർ എന്ന് പറയുന്നത്. സെക്കൻഡ് നമ്പർ ഇൻറ്റു 3 ബൈ ഫസ്റ്റ് നമ്പർ ആണ് തേർഡ് നമ്പർ. നമ്മളൊരു പ്രൈമറി ഒബ്സർവേഷൻ ആണ്, നമുക്കിത് കറക്റ്റ് ആണോ എന്ന് നോക്കാം. സെക്കൻഡ് നമ്പർ എന്ന് പറയുമ്പോൾ 16 ഇൻറ്റു 3 ബൈ 6. ഓക്കെ, 16 by 2, 8. പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ട്. അടുത്ത ഓപ്ഷൻ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. 5, 15, 9. ഓക്കെ, സെക്കൻഡ് നമ്പർ ഇൻറ്റു 3 എന്ന് പറയുമ്പോൾ 15 ഇൻറ്റു 3 ബൈ 5. മൂന്ന് ഇൻറ്റു 3 9. ഓക്കെ, അതും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് എറൈസ് ചെയ്യുവാണ്. സോ നമുക്കിനി ഓപ്ഷൻസ് ചെക്ക് ചെയ്യാം. ഓപ്ഷൻസിൽ ആദ്യം ഉള്ളത് 4, 12, 11. ഓക്കെ, അപ്പോൾ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് നമ്പർ ഇൻറ്റു 3 എന്ന് പറയുമ്പം 12 ഇൻറ്റു 3 ബൈ 4 എന്ന് വരും.
3 into 3 9 അതല്ല. അടുത്തത് നോക്കാം 3 11 11 11 into 3 by 3 11 തന്നെ വരും. ഫോളോ ചെയ്യുന്നുണ്ടല്ലേ? അപ്പം സെക്കൻഡ് ഓപ്ഷൻ ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. 3 11 11. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇത് സിലോജിസത്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ ഈ സീരീസിൻ്റെ കൂടെ ഈ ക്വസ്റ്റ്യനും കൂടെ ആഡ് ചെയ്തതാണ്. നമുക്കിവിടെ തന്നിട്ടുള്ളത് സെലക്ട് ദ വെൻ ഡയഗ്രാം ദാറ്റ് ബെസ്റ്റ് ഇല്ലുസ്ട്രേറ്റ് ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദ ഫോളോയിങ് ക്ലാസ്സസ്. ദിർഹം, ദുബായ് കറൻസി, ദുബായ് ആൻഡ് കറൻസി. ദിർഹം, ദുബായ് ആൻഡ് കറൻസി. കുറേ പേർക്ക് സാധാരണ സിലോജിസത്തിലൊക്കെ നല്ല അറ്റംപ്റ്റ് കാണും, പക്ഷെ ഇവിടെ കുറേ പേര് തെറ്റിച്ചതായിട്ട് കണ്ടു. അപ്പം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദുബായിലൊക്കെ ആ ഒരു ഏരിയയിലുള്ളവർക്ക് UAE യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് കറൻസിയാണ് ദിർഹം എന്ന് പറയുന്നത്. അപ്പം ദുബായ്, ദിർഹം, കറൻസി ഇവർ മൂന്നും തമ്മിൽ ഇൻ്റർ റിലേഷൻ ഉണ്ട്. അതെങ്ങനെ ലിങ്ക് ചെയ്യണമെന്ന് പലർക്കും ഒരു കൺഫ്യൂഷൻ വന്നതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ അധികം അങ്ങനെ ആരും അറ്റംപ്റ്റ് ചെയ്ത് കണ്ടില്ല, കറക്റ്റ് ആൻസേഴ്സ് കണ്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദുബായ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അതൊരു കൺട്രിയാണ്. ബേസിക്കലി കറൻസി എന്നതുകൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? കറൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ലൈക്ക് നമ്മൾ എന്ത് ചെയ്യുക, എന്താ പറയുക, നമ്മൾ ഒരു സാധനം വിൽക്കാനോ വാങ്ങിക്കാനോ ഉപയോഗിക്കുന്ന ഒരു മീഡിയം അല്ലേ, ഒരു വിനിമയ മാർഗമാണ് എന്ത് കറൻസി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു വിനിമയ മാർഗമായിട്ട് നമുക്ക് എന്തിനു കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ? കറൻസിയെ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കറൻസി ഉണ്ട്. ഇപ്പോൾ ഇന്ത്യൻ റുപ്പി, അല്ലെങ്കിൽ യെൻ, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ദിനാർ, ദർഹം, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് കറൻസി ഉണ്ട്. അപ്പോൾ കറൻസി എന്ന് പറയുന്ന ഒരു വലിയ ക്ലാസ് അല്ലേ. കറൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്താണ് ഇങ്ങനെ സാധനങ്ങൾ വിൽക്കാനും വാങ്ങാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മീഡിയം, അതാണ് കറൻസി. അപ്പോൾ ഈ കറൻസി എന്ന് പറയുന്ന വലിയ സെറ്റിനകത്തെ ഒരു ചെറിയ സെറ്റാണ് എന്ത് ദിർഹം എന്ന് പറയുന്നത് അല്ലേ. പല ടൈപ്പ് ഓഫ് കറൻസി ഉണ്ട്, അതിൽ ഒരു കറൻസിയാണ് എന്ത് ദിർഹം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കേണ്ടത് എന്താണ്? ദുബായ് ആണ്. ഈവൻ ദോ ദുബായിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് ഓഫ് കറൻസി ദിർഹം ആണെങ്കിലും നമ്മൾക്ക് ഈ കറൻസി എന്ന് പറയുന്ന ഒരു സെറ്റിനകത്ത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ദുബായ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല അല്ലെ. കറൻസിക്കകത്ത് ദുബായ് പറ്റില്ല, കാരണം ദുബായ് ഒരു കൺട്രിയാണ്. ഇനി ദിർഹം, ദിർഹം എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് കറൻസിയാണ്. അത് ദുബായിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ദിർഹത്തിനകത്ത് ദുബായെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം കറൻസിയും ദിർഹവും സെപ്പറേറ്റ് വരും. ദുബായ് എന്ന് പറയുന്നത് ഒരു കൺട്രി ആയതുകൊണ്ട് അത് സെപ്പറേറ്റ് വരും. ഓക്കെ, അപ്പോൾ ഈ വെൻ ഡയഗ്രാം ആയിരിക്കും ഇത് ഫോളോ ചെയ്യണത്. നമ്മുടെ സെക്കൻഡ് ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ സീരീസ് കംപ്ലീറ്റ് ആവുകയാണ്. നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റിപ്പീറ്റ് വാല്യൂ ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ മാക്സിമം നിങ്ങളുമായിട്ട് റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവർക്കും എക്സാം ഒക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. ഹാവ് എ നൈസ് ഡേ. താങ്ക് യു.